ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കുട്ടപ്പായി ആട്ടോ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഓൺ ദി സ്പോട്ടിൽ പുള്ളി വന്നിരിക്കും. കാരണം അവനത് ഗ്രേവി കിട്ടും എന്നവനറിയാം. അതുകൊണ്ട് വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ എവിടെ ആയിരുന്നാലും ഓടി വരും. പക്ഷെ നമ്മുടെ കിങ്ങിക്ക് അങ്ങനെയില്ല കേട്ടോ. കിങ്ങിന് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് നിൽക്കും, അകത്ത് കയറി നമ്മൾ ആ ഗ്രേവിയുടെ പാക്കറ്റൊക്കെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ കിങ്ങിണി ഹാജരാവുള്ളൂ. പക്ഷേ ഇവൻ അങ്ങനെയല്ല കേട്ടോ. ഇവനൊരു വേറൊരു പ്രത്യേക ടൈപ്പാണ്. അവനത് കിട്ടുന്ന നമ്മുടെ നമ്മുടെ ചുറ്റിപ്പറ്റി കുറേ ഇങ്ങനെ നടക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വക പോലും വയ്ക്കത്തില്ല. എവിടെയെങ്കിലും പോയി കിടന്ന് പോത്തുപോലെ കിടന്ന് ഉറങ്ങുന്ന ഒരു ടീമാണ് നമ്മുടെ ഈ കുട്ടപ്പായി. നമ്മൾ ഓൾറെഡി ഇവർ രണ്ടിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. കിങ്ങിനെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ കുട്ടപ്പായി അങ്ങനെയല്ലല്ലോ. ഈ കാണുന്നതാണ് കുട്ടപ്പായുടെ കാര്യം. ഇങ്ങനെ വരും, ഗ്രേവി കൊടുത്ത് അത് കഴിക്കുന്ന നമ്പരെ ഭയങ്കര കൊതിയനാണ്. ഗ്രേവി കൊതിയെന്ന് വെച്ചാൽ ഭയങ്കര ഗ്രേവി കൊതിയനാണ്. കിങ്ങിനിക്ക് പക്ഷേ അത്ര ഇല്ല. നിങ്ങളിപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനലൊന്ന് കാണുന്നെങ്കിൽ നമ്മൾ